നമസ്കാരം. നടൻ ദുൽഖർ സൽമാന തിയേറ്റർ സംഘടനകളുടെ വിലക്ക്. സല്യൂട്ട് എന്ന ചിത്രം ഒടിടിയിൽ നേരിട്ട് റിലീസ് ചെയ്യുന്നതിൽ പ്രതിഷേധിച്ചാണ് ഫിയോക് തീരുമാനം. ദുൽഖർ സൽമാനുമായി ഇനി സഹകരിക്കില്ല എന്ന് തിയേറ്റർ ഉടമകൾ വ്യക്തമാക്കി. തിയേറ്റർ റിലീസ് വാഗ്ദാനം ചെയ്ത ദുൽഖർ സൽമാൻ വഞ്ചിക്കുകയായിരുന്നുവെന്ന് ഫിയോക് ആരോപിച്ചു. വെള്ളിയാഴ്ചയാണ് സല്യൂട്ട് സോണി ലീവിൽ റിലീസ് ചെയ്യുന്നത്. ദുൽഖർ സൽമാന്റെ വേഫാറർ ഫിലിംസാണ് സല്യൂട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ദുൽഖർ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് എന്നത് തിയേറ്ററുകളോടുള്ള ചതിയാണെന്ന് ഫിയോക് പ്രസിഡന്റ് മാധ്യമങ്ങളെ അറിയിച്ചു. ജനുവരിയിൽ തിയേറ്റർ റിലീസ് ചെയ്യുവാൻ തീരുമാനിച്ച ചിത്രമായിരുന്നു സല്യൂട്ട്. എന്നാൽ ഒമിക്രോൺ ഭീഷണിയെ തുടർന്ന് റിലീസ് മാറ്റുകയായിരുന്നു. ഇപ്പോൾ ചിത്രം ഒ ടി ടിക്ക് നൽകുന്നത് തിയേറ്റർ ഉടമകളോട് ചെയ്യുന്ന ചതിയാണ്. ദുൽഖർ സൽമാൻ അഭിനയിക്കുകയോ നിർമ്മിക്കുകയോ ചെയ്യുന്ന ഒരു ചിത്രവും ഇനി മുതൽ കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുകയില്ല എന്ന് വിജയ്കുമാർ അറിയിച്ചു. കഴിഞ്ഞ വാരമായിരുന്നു ദുൽഖർ സൽമാൻ ചിത്രം ഒ ടി ടി റിലീസ് ഒരുങ്ങുന്നു എന്ന വാർത്ത പുറത്തുവിട്ടത്. റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്യുന്ന ചിത്രം മാർച്ച് 18 സോണി ലീവിലൂടെ റിലീസ് ചെയ്യുന്നത്. ജനുവരി 14 തിയേറ്റർ റിലീസിന് ഒരുങ്ങിയ ചിത്രം കോവിഡ് ഭീഷണിയെ തുടർന്ന് റിലീസ് മാറ്റുകയായിരുന്നു. നേരത്തെ കോവിഡ് പ്രതിസന്ധികൾക്ക് ശേഷം തിയേറ്ററുകൾ തുറന്നപ്പോൾ ആദ്യം തിയേറ്റർ റിലീസ് ചെയ്ത ബിഗ് ബജറ്റ് ചിത്രം ദുൽഖറിന്റെ കുറിപ്പായിരുന്നു. മോഹൻലാലിന്റെ ബ്രഹ്മാണ്ഡ ചിത്രം മരക്കാർ അറബിക്കടലിന്റെ സിംഹം ഉൾപ്പെടെ ഒ ടി ടി റിലീസിന് ഒരുങ്ങിയ സമയത്തായിരുന്നു കുറിപ്പിന്റെ റിലീസ്. കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം 35 കോടിയിലധികം കളക്ഷനും നേടി കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ വിജയവുമായി മാറിയിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.